അധ്യായം 3. അങ്ങനെ യഹൂദന് കൂടുതലായി എന്ത് മേന്മയാണുള്ളത്? പരിച്ഛേദനം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? പലവിധത്തിലും വളരെ പ്രയോജനമുള്ളത്. ഒന്നാമതാവുന്ന ദൈവത്തിന്റെ അരുളപ്പാടുകൾ ധരമേൽപ്പിച്ചത് യഹൂദരെയാണ്. അവരിൽ അവിശ്വസിച്ചെങ്കിലും അവരുടെ അവിശ്വസ്തത ദൈവത്തിന്റെ വിശ്വസ്തതയെ ഇല്ലാതാക്കുന്നു. ഒരിക്കലും എല്ലാ മനുഷ്യരും വ്യാജം പറയുന്നവരായാലും ദൈവം സത്യവാനാണ്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, അങ്ങയുടെ വാക്കുകളിൽ അങ്ങ് നീതിമാനം തെളിയും, വിചാരണ ചെയ്യപ്പെടുമ്പോൾ അങ്ങ് വിജയിക്കും. എന്നാൽ നമ്മുടെ അന്യം ദൈവനീതിയെ വെളിപ്പെടുത്തുന്നെങ്കിൽ നാം എന്തു പറയും? മാനുഷികമായ രീതിയിൽ ഞാൻ ചോദിക്കുന്നു, നമ്മുടെ നേരെ കോപിക്കുന്ന ദൈവം നീതിയില്ലാത്തവനെന്ന് ഒരിക്കലും ആണെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ? എന്റെ അന്ത്യം വഴി ദൈവത്തിന് സത്യം അവിടുത്തെ മഹത്വം വർദ്ധിപ്പിക്കുന്നെങ്കിൽ എന്നെ പാപി എന്ന് വിധിക്കുന്നതെന്ത്? അപ്പോൾ നന്മ ഉണ്ടാകാൻ വേണ്ടി പിന്നെ ചെയ്യാമെന്ന് ഞങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്നുവെന്ന് ഞങ്ങളെ പിന്നെ ചിലർ ദൂഷണം പറയുന്നു. ഇവർക്ക് നീതിയുക്തമായ ശിക്ഷ ലഭിച്ചു. അപ്പോഴെന്ത്? യഹൂദരായ നമുക്ക് വല്ല മേന്മയുണ്ട്? ഇല്ല. അശേഷം യഹൂദരും ഗ്രീക്കുകാരും പാപത്തിന്റെ അധീനരാണ്. നമ്മൾ മുമ്പേ കുറ്റപ്പെടുത്തിയല്ലോ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നീതിമാനായി ആരും ഒരുവൻ പോലും കാര്യം ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും വഴുതിപ്പെട്ടു, എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു. നന്മ ചെയ്യുന്നില്ല ഒരുവനും. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്. അവർ തങ്ങളുടെ നാവ് വഞ്ചനയ്ക്കുപയോഗിക്കുന്നു. അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. അവരുടെ വായ ശാപവും കയ്പും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരുടെ പാദങ്ങൾ രക്തം ചൊരിയാൻ വെമ്പുന്നു. അവരുടെ പാദങ്ങൾ നാശം ക്ലേശമായി പതിയിരുന്നു. സമാധാനത്തിന്റെ മാർഗം അവർക്കറിഞ്ഞു. അവർക്ക് ദൈവഭയമില്ല. നിയമത്തിന്റെ അനുശാസനങ്ങളെല്ലാം നിയമത്തിന് കീഴുള്ളവരോടാണ് പറയപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. എല്ലാ ധനങ്ങളെയും നിശബ്ദമാക്കുന്നതിനും ലോകം ദൈവത്തിന് മുമ്പിൽ കണക്ക് ബോധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത്. നിയമം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഒരുവരും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നു. നിയമവും പ്രവാചകന്മാരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദൈവനീതി നിയമത്തിലൂടെയല്ലാതെ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നു. ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവരും ആരെന്നാണ് വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അവർ അവിടുത്തെ കൃപയാ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതിയിരിക്കപ്പെടുന്നു. വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു. അവിടുന്ന് തന്റെ ക്ഷമയും പഴയ പാപങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ തന്റെ നീതി വെളിപ്പെടുത്താൻ അങ്ങനെ താൻ നീതിമാനാണെന്നാണ് യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനാണെന്ന് തെളിയിക്കാനുമാണ് ഇപ്രകാരം ചെയ്തു. അതുകൊണ്ട് നമ്മുടെ വനപ്പുറത്തിലെവിടെ അതിന് സ്ഥാനമില്ലാതായിരിക്കും. എന്തടിസ്ഥാനത്തിൽ? പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ അല്ല, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ. എന്തെന്നാൽ നിയമാനുമാനം കൂടാതെ തന്നെ വിശ്വാസത്താൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നുവെന്ന് നാം അനുമാനിക്കുന്നു. ദൈവം യഹൂദരുടേതു മാത്രമാണ്, വിജാതിയുടേതുമല്ല. അതെ, അവിടുന്ന് വിജാതിയുടെയും ദൈവമാണ്. എന്തെന്നാൽ ദൈവമേകനാണ്. അവിടുന്ന് പരിച്ഛേദിതരെയും അപരിച്ഛേദിതരെയും അവരുടെ വിശ്വാസത്താൽ നീതീകരിക്കുന്നു. ആകയാൽ നാം നിയമത്തെ വിശ്വാസത്താൽ അസാധുവാക്കുകയാണ്? ഒരിക്കലും നിയമത്തെ ഉറപ്പുറവിയത്രേ ചെയ്യുന്നത്. ജഡപ്രകാരം നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹത്തെ കുറിച്ച് എന്താണ് പറയേണ്ടത്? അബ്രാഹം പ്രവൃത്തികളാണ് നീതീകരിക്കപ്പെട്ടതെങ്കിൽ അവന് അഭിമാനത്തിന് വകയും ദൈവസന്നിധിയിലല്ലെന്ന് മാത്രം വിശുദ്ധ ലിഖിതം പറയുന്നത്. അബ്രാഹം ദൈവത്തെ വിശ്വസിച്ചു.
അത് അവന് നീതിയായി പരിഗണിക്കുന്നു. ജോലി ചെയ്യുന്നവന്റെ കൂലി കണക്കാക്കപ്പെടുന്നത് ദാനമായിട്ടല്ല, അവകാശമായിട്ടല്ല. പ്രവർത്തികൾ കൂടാതെ തന്നെ പാപിയെ നീതീകരിക്കുന്നവനെ വിശ്വസിക്കുന്നവന്റെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടും. പ്രവർത്തികൾ നോക്കാതെ തന്നെ നീതിമാനെന്ന് ദൈവം പരിഗണിക്കുന്നവന്റെ ഭാഗ്യം ദാവീദ് വർണ്ണിക്കുന്നു. അതിക്രമങ്ങൾക്ക് പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ കർത്താവ് കുറ്റം ചുമത്താത്തത് പരിച്ഛേദങ്ങൾക്ക് മാത്രമുള്ളതാണോ ഈ ഭാഗ്യം, അതോ അപരിച്ഛേദങ്ങൾക്കുമുള്ളതോ? അബ്രാഹാം വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു എന്നാണ് നാം പറയുന്നത്. എങ്ങനെയാണ് പരിഗണിക്കുന്നത്? അവൻ പരിച്ഛേദനായിരുന്നപ്പോൾ, അപരിച്ഛേദനായിരുന്നപ്പോൾ, പരിച്ഛേദനായിരുന്നപ്പോൾ, അപരിച്ഛേദനായിരുന്നപ്പോൾ വിശ്വാസം ലഭിച്ച നീതിയുടെ മുദ്രയായി പരിച്ഛേദനം അടയാളം അവൻ സ്വീകരിച്ചു. ഇത് പരിച്ഛേദനം കൂടാതെ വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും അവൻ പിതാവാകാൻ, അങ്ങനെ അതവർക്ക് നീതിയായി പരിഗണിക്കപ്പെടേണ്ടതുമായിരുന്നു. മാത്രമല്ല, അതുവഴി അവൻ പരിച്ഛേദനം ഏൽക്കുക മാത്രമല്ല, നമ്മുടെ പിതാവായ അബ്രാഹാം പരിച്ഛേദനത്തിന് മുമ്പുണ്ടായിരുന്ന വിശ്വാസത്തെ അനുഗമിക്കുകയും ചെയ്തവരുടെ പിതാവായ ലോകത്തിന്റെ അവകാശിയാകുക എന്ന വാഗ്ദാനം അബ്രാഹാമിനോ അവന്റെ സന്തതിക്കോ ലഭിച്ചത് നിയമത്തിലൂടെ വിശ്വാസത്തിന്റെ നീതിയിലൂടെ. നിയമത്തെ ആശ്രയിക്കുന്നവർക്കാണ് അവകാശം. വിശ്വാസം നിരർഗ്ഗരവും വാഗ്ദാനം നിഷ്ഫലവുമായി. എന്തെന്നാൽ നിയമം ക്രോധത്തിന് ഹേതുവാണ്. നിയമമില്ലാത്ത ലംഘനമില്ല. അതിനാൽ വാഗ്ദാനം നൽകപ്പെട്ടത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒരു ദാനമായിരിക്കും. അങ്ങനെ അബ്രാഹത്തിന്റെ എല്ലാ സന്ധിക്കും നിയമം ലഭിച്ച സന്ധിക്ക് മാത്രമല്ല അബ്രാഹത്തിന്റെ വിശ്വാസത്തിൽ പങ്കുചേരുന്ന സന്ധിക്കും ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരിക്കുന്നതിനു വേണ്ടിയാണ് അവൻ നമ്മളെല്ലാവരുടെയും പിതാവ്. ഞാൻ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. മരിച്ചവർക്ക് ജീവനും അസ്തിത്വമില്ലാത്തവയ്ക്ക് അസ്തിത്വവും നൽകുന്നവന്റെ മുൻപിൽ അവൻ വിശ്വാസമർപ്പിച്ച ദൈവത്തിന്റെ സന്നിധിയിൽ ഉറപ്പുള്ളതായിരുന്നു ഈ വാഗ്ദാനം. നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കും എന്ന് പറയപ്പെട്ടിരുന്നതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാതിരുന്നു. പ്രതീക്ഷയോടെ അവൻ 100 വയസ്സായ തന്റെ ശരീരം മൃതപ്രായമായിരിക്കും. സാറായുടെ ഉയരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നു. അവന്റെ വിശ്വാസം ദുർബലമായിരുന്നു. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചിരുന്നു. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്. അവൻ അത് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നു. അവനെ സംബന്ധിച്ച് മാത്രമാണ്, നമ്മെ സംബന്ധിച്ച് കൂടിയാണ്. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി മരണമേൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതികരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവരിൽ വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിലായിരിക്കും. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന അഭ്യാസം നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കാം. എന്തെന്നാൽ സഹനശീലം ആത്മധൈര്യം പ്രത്യാശയുമുള്ള എന്ന് നാം അറിയാം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്ന കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
നാം ബലഹീനരായിരിക്കും. നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും പുരിഞ്ഞു മരിക്കും. എന്നാൽ നാം പാപികളായിരിക്കും, ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ളതിന്റെ സ്നേഹം ദൈവം പ്രകടമാക്കി. ആകയാൽ ഇപ്പോൾ അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണ്. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ മരണത്താൽ ദൈവവുമായി രമ്യപ്പെട്ടതിനു ശേഷം അവന്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും നമ്മുടെ കർത്താവായ യേശു നാം ദൈവത്തെ അഭിമാനിക്കുകയും ചെയ്യും. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ മൂലം പാപം മൂലം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. നിയമം നൽകപ്പെടുന്നതിന് മുൻപ് തന്നെ പാപം ലോകത്തിലുണ്ടായി. എന്നാൽ നിയമമില്ലാത്തപ്പോൾ പാപം കണക്കിലെടുക്കപ്പെടുന്നു. ആദത്തിന്റെ പാപത്തിന് സദൃശ്യമായ പാപം ചെയ്യാതിരുന്നവരുടെ മേൽ ആദത്തിന്റെ കാലം മുതൽ മോശയുടെ കാലം മരണം ആധിപത്യം പുലർത്തി. ആദം പ്രതിരൂപം. എന്നാൽ പാപം പോലെയല്ല കൃപാത. ഒരു മനുഷ്യന്റെ പാപം മൂലം വളരെ പേർ മരിച്ചു. ദൈവകൃപയിൽ യേശുക്രിസ്തുവെന്ന ഒരു മനുഷ്യന്റെ കൃപാദാനം അനേകർക്ക് എത്രയധികം സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. ഒരുവന്റെ പാപത്തിന്റെ മുളവായ ഫലം പോലെയല്ല ഇതാണ്. ഒരു പാപത്തിന്റെ ഫലമായുണ്ടായ ശിക്ഷയ്ക്ക് കാരണമാണ്. അനേകം പാപങ്ങൾക്ക് ശേഷം ആഗതമായ കൃപാദാനമാകുന്ന നീതീകരണത്തിന് കാരണമാണ്. ഒരു മനുഷ്യന് പാപത്താൽ ആ മനുഷ്യൻ മൂലം മരണമാധിപത്യം നടത്തിയെങ്കിൽ കൃപയുടെയും നീതിയുടെ ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നു. യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ മൂലം എത്രയോ അധികമായി ജീവനിൽ വാഴുവാഴു. അങ്ങനെ ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ എല്ലാവരും ജീവദായകമായ നീതീകരണത്തിന് കാരണമാണ്. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപമായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. പാപം വർദ്ധിപ്പിക്കാൻ നിയമം രംഗപ്രവേശം ചെയ്യും. എന്നാൽ പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വളരെ. അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ യേശുവിനെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തി.